कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण माता जी, ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. പ്രണാമം. ആരും എത്തിയിട്ടില്ലല്ലോ, തുടങ്ങാല്ലേ നമുക്ക്? നമുക്ക് തുടങ്ങാം. 8 വരെ എത്തിയിട്ടുള്ളു. ഓമജ്ഞാനതിമിരന്ധസ്യ നാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ച പതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാ ദാമതായ നരകാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. കേന്ദ്ര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ഭീഷ്മദേവന്റെ വിയോഗം ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ കഷ്ടമഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദനാഃ ജീവിതും നാർഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ കഷ്ടമഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദനാഃ. അഹോ കഷ്ടമഹോ ന്യായം യദ്യൂയം നാർഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോ അഹോ കഷ്ടം, എന്ത് ഭയാനകമായ ദുരിതങ്ങൾ. അഹോ അഹോ അന്യായം, എന്ത് ഘോരമായ അനീതി. യത് എന്തെന്നാൽ, യൂയം ശ്രേഷ്ഠ ആത്മാക്കളായ നിങ്ങൾ എല്ലാവരും, ധർമ്മനന്ദനാഹ ധർമ്മപുത്രന്മാർ, ജീവിതും ജീവനോടെ ഇരിക്കാൻ, ന ഒരിക്കലും, അർഹത അർഹിച്ചു, ക്ലിഷ്ടം ക്ലേശം, വിപ്ര ബ്രാഹ്മണർ, ധർമ്മ ധർമ്മനിഷ്ഠ, അച്യുത ഭഗവാൻ ആശ്രയാഹ സംരക്ഷിക്കപ്പെടുന്ന. വർത്തമാന ഭാവാർത്ഥം എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്.
ഭീഷ്മദേവൻ പറഞ്ഞു, ഓ ധർമ്മസ്വരൂപത്തിന്റെ പുത്രന്മാരായിരുന്നിട്ടും എന്ത് ഭയാനകങ്ങളായ ദുരിതങ്ങളും ഘോരമായ അനീതിയുമാണ് പരിശുദ്ധാത്മാക്കളായ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത്തരം കൊടിയ ദുരിതങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല. എന്നാൽ ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. അപ്പോ നമ്മൾ കണ്ട സന്ദർഭം എന്താണ്? ഭീഷ്മദേവന്റെ അടുത്തേക്ക് സർവ ആഭരണം വിഭൂഷിതരായിട്ട് എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി അലങ്കരിച്ച രഥത്തില് ധർമ്മപുത്രര് യുധിഷ്ഠിരൻ ഭീഷ്മദേവന്റെ അടുത്തേക്ക് വരികയാണ് അല്ലെ. ഭഗവാനോടും അതുപോലെ കൂടെ കുറെ ദേവർഷിമാരും ബ്രഹ്മർഷിമാരും കുറെ ആചാര്യന്മാരും കൂടെ ഉണ്ട്. അങ്ങനെ എല്ലാവരാലും അനുഗമിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മദേവന്റെ അടുത്ത് വന്നു. അപ്പോ ഭീഷ്മദേവന് അവരെ കണ്ടപ്പോ ആനന്ദാശ്രുക്കൾ ഉണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ആനന്ദാശ്രുക്കൾ വന്നു. കാരണം അവർക്ക് അച്ഛനില്ലായിരുന്നപ്പോ അവർക്ക് ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വാത്സല്യം കൊടുത്ത് വളർത്തിയത് ഭീഷ്മദേവനാണ്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടപ്പോ ആനന്ദാശ്രുക്കൾ വന്നു ഭീഷ്മദേവന്റെ കണ്ണുകളിൽ നിന്നെന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ധർമ്മസ്വരൂപത്തിന്റെ പുത്രന്മാരായിരുന്നിട്ടും, അപ്പോ യുധിഷ്ഠിരൻ ആരുടെ പുത്രനാണ്? പാണ്ഡുവിന്റെ പുത്രനാണെങ്കിലും കുന്തി മഹാറാണിക്ക് വരം കിട്ടിയിട്ടുണ്ട് അല്ലെ. പാണ്ഡുവിൽ നിന്ന് അല്ല കുട്ടികൾ ഉണ്ടായിട്ടുള്ളത്, ഓരോരോ ദേവന്മാരിൽ നിന്നാണ് കുന്തി മഹാറാണിക്ക് മക്കൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോ അങ്ങനെ യമരാജന്റെ പുത്രനാണ് ആര്? ധർമ്മപുത്രരായിട്ടുള്ള യുധിഷ്ഠിരൻ. അപ്പൊ സ്വയം ധർമ്മസ്വരൂപത്തിന്റെ പുത്രന്മാരായിരുന്നിട്ടും എന്ത് ഭയാനകങ്ങളായ ദുരിതങ്ങളും ഘോരമായ അനീതിയുമാണ് പരിശുദ്ധാത്മാക്കളായ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ പാണ്ഡവർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലെ. സ്വയം യമരാജാവിന്റെ പുത്രനാണ് ആര്? ധർമ്മപുത്രൻ. അതായത് നീതി മാത്രം ചെയ്യുന്ന ആളാണ് ധർമ്മപുത്രൻ. എന്നിട്ട് പോലും പരിശുദ്ധാത്മാക്കളായിട്ട് പോലും അവർക്ക് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു. അത്തരം കൊടിയ ദുരിതങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല. അതായത് സാധാരണ മനുഷ്യരാണെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അത്രയും കഠിനമായ പരീക്ഷണങ്ങളാണ് ആര് നേരിട്ടിട്ടുള്ളത്? പാണ്ഡവര് നേരിട്ടിട്ടുള്ളത്. പക്ഷെ എങ്ങനെയാണ് അവർ സംരക്ഷിക്കപ്പെട്ടത്? 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. സ്വയം ഭഗവാൻ തന്നെ അവരുടെ കൂടെ സദാ ഉണ്ടായിരുന്നു. അതുപോലെ ബ്രാഹ്മണർ, അത്തരത്തിലുള്ള ബ്രാഹ്മണന്മാര് അവർക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവര് ധർമ്മത്തെ ഒട്ടും വിട്ടില്ല അല്ലെ. എത്രയൊക്കെ അപകടങ്ങൾ നേരിട്ടപ്പോഴും എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴും അവര് ധർമ്മത്തിൽ നിന്നൊട്ടും വ്യതിചലിച്ചിരുന്നില്ല. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. കുരുക്ഷേത്ര യുദ്ധത്തിലെ വിപുലമായ കൂട്ടക്കുരുതിയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ അസ്വസ്ഥനാണെന്ന് ഗ്രഹിച്ച ഭീഷ്മദേവൻ ആദ്യമായി തന്നെ മഹാരാജാവ് യുധിഷ്ഠിരന് അനുഭവിക്കേണ്ടി വന്ന ഘോരമായ കഷ്ടതകളെ കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം വിഷമതകളിൽ തള്ളപ്പെട്ടത് അനീതിയാലാണ്. കുരുക്ഷേത്ര യുദ്ധം നടത്തപ്പെട്ടത് ഈ അനീതിക്കെതിരായിട്ടാണ്. ആകയാൽ വിപുലമായ കൂട്ടക്കൊലയിൽ അദ്ദേഹം പശ്ചാത്തപിക്കേണ്ടതില്ല. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് ഭീഷ്മദേവന്റെ അടുത്തേക്ക് യുധിഷ്ഠിരൻ വരാനുണ്ടായിരുന്ന സാഹചര്യം എന്താണ്? ഞാൻ കാരണമാണ് ഈ യുദ്ധത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടത്. കുറെ സ്ത്രീകൾ വിധവകളായി അല്ലെ, കുട്ടികൾക്ക് അച്ഛനില്ലാതെയായി, ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ചത് ഞാൻ കാരണമാണെന്ന് ചിന്തിച്ച് വ്യാകുലപ്പെടുകയായിരുന്നു ആര്? ധർമ്മപുത്രര്, യുധിഷ്ഠിരൻ അല്ലെ. അപ്പൊ ആ ഒരു കാര്യം ആർക്കറിയാം? ഭീഷ്മദേവൻ അറിയാം. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ അന്യായം കാരണം അല്ലെങ്കിൽ അധർമ്മം കാരണമാണ് നിങ്ങൾ ഇത്രയും വിഷമതകൾ അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു യുദ്ധം അനിവാര്യമായിരുന്നു, ഒരിക്കലും അതിൽ വിലപിക്കേണ്ട കാര്യമില്ല എന്ന് ഭീഷ്മദേവൻ പറയാതെ പറയാണ് ഇവിടെ. ബ്രാഹ്മണരാലും ഭഗവാനാലും ധാർമ്മിക തത്വങ്ങളാലും അവർ സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് പ്രത്യേകം ചൂണ്ടിക്കാട്ടുവാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. ഈ 3 പ്രധാന വിഷയങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നിടത്തോളം കാലം അവർക്ക് നിരാശപ്പെടേണ്ട കാരണമേ ഇല്ല. അപ്രകാരം മഹാരാജാവ് യുധിഷ്ഠിരന്റെ വിഷണ്ണതയെ അകറ്റിക്കളയാൻ ഭീഷ്മദേവൻ പ്രചോദനം നൽകി. അപ്പോ അദ്ദേഹത്തിന്റെ വിഷമം ഇല്ലാതെയാക്കാൻ, യുധിഷ്ഠിരന്റെ വിഷമം ഇല്ലാതെയാക്കാനുള്ള ഒരു പ്രചോദനമായി കൊണ്ടാണ് ഭീഷ്മദേവൻ പറയുന്നത്, നിങ്ങള് ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും സംരക്ഷിക്കപ്പെടുന്നവരാണ്. എന്തൊക്കെ കഷ്ടങ്ങൾ വന്നാലും ഈ 3നാലും ഇവർ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും നിരാശരാകേണ്ട കാര്യമില്ല. അപ്രകാരം മഹാരാജാവ് യുധിഷ്ഠിരന്റെ വിഷണ്ണതയെ അകറ്റിക്കളയാൻ ഭീഷ്മദേവൻ പ്രചോദനം നൽകി. യോഗ്യരായ ബ്രാഹ്മണരാലും വൈഷ്ണവരാലും നയിക്കപ്പെടുകയും ധാർമ്മിക തത്വങ്ങൾ കർശനമായി അനുഷ്ഠിക്കുകയും ചെയ്ത് ഭഗവത് ഇച്ഛയുമായി പരിപൂർണമായി സഹകരിക്കുന്നിടത്തോളം കാലം ജീവിത സാഹചര്യങ്ങൾ എത്ര തന്നെ വിഷമകരമായാലും ഒരാൾ വിഷണ്ണനാകുന്നതിന് യാതൊരു കാരണവുമില്ല. പ്രാമാണിക പരമ്പരയിലെ ഒരാളെന്ന നിലയിൽ ഈ കേന്ദ്ര ആശയത്തെ പാണ്ഡവരോട് ഉദ്ബോധിപ്പിക്കുവാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. അപ്പോ
ഒരിക്കലും നമ്മള് ഈ 3 കാര്യങ്ങൾ, അതായത് ബ്രാഹ്മണരുടെ സംരക്ഷണം, ഭഗവാന്റെ സംരക്ഷണം, അതുപോലെ ധർമ്മത്തിന്റെ സംരക്ഷണം, ഇത് 3ഉം നമുക്ക് ഉള്ളിടത്തോളം കാലം നമ്മൾ എന്തൊക്കെ സിറ്റുവേഷൻസ് വേഴ്സ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ തിരിഞ്ഞ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, തലതിരിഞ്ഞ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നമുക്ക് ഒരിക്കലും അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു കാര്യം ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകം എന്ന് പറയുന്നത് എന്താണ്? ദുഃഖാലയം അശാശ്വതം, അല്ലെ? അപ്പോ എന്തെങ്കിലും ചെയ്തിട്ട് ഈ ഒരു ഭൗതിക ലോകത്തെ നമുക്ക് സുഖാലയം ശാശ്വതം ആക്കി മാറ്റാൻ പറ്റില്ല, അല്ലെ? ഈ ലോകം ഭഗവാൻ തന്നെ പേരിട്ടതാണ് ദുഃഖാലയം അശാശ്വതമാണ്. അപ്പോ അവിടെ എല്ലാവരും എന്താണ് സംഭവിക്കുന്നത്? എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ ഒന്ന് പ്രോബ്ലംസ് വന്നുകൊണ്ടേയിരിക്കും. അതിനെ ഓവർകം ചെയ്യൽ മാത്രമാണ് നമ്മുടെ ഡ്യൂട്ടി. ഓം നമോ ഭഗവതേ വാസുദേവായ. സംസ്ഥിതേ തിരഥേ പാണ്ഡൗ വൃഥാ ബാലാത് പ്രജാവധൂഃ യുഷ്മത്കൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താതോ ഗവതി മുഹുഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംസ്ഥിതേ തിരഥേ പാണ്ഡൗ വൃഥാ ബാലാത് പ്രജാവധൂഃ സംസ്ഥിതേ യുഷ്മത്കൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താതോ ഗവതി മുഹുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇങ്ങനെയുള്ള ശ്ലോകത്തില് നമുക്ക് ഇവിടെ സംസ്ഥിതേ അതിരഥേ പാണ്ഡവ് എന്നാണ്. പക്ഷെ നമ്മളത് ശ്ലോകം ചൊല്ലുമ്പോ സംസ്ഥിതേ അതിരഥേ പാണ്ഡവ് എന്ന് പറയുമ്പോൾ ആ ഒരു ശ്ലോകത്തിന്റെ ഇത് ഒരുപോലെ വരില്ല. അപ്പൊ നമുക്കിത് കൂട്ടി വായിക്കുമ്പോൾ ആ സൈലന്റ് ആക്കാം. സ്പ്ലിറ്റ് ചെയ്ത് വായിക്കുമ്പോൾ നമ്മൾ അതിരഥേ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മാർക്കിംഗ് അവിടെ ഉള്ളത്. സംസ്ഥിതേ മൃത്യുവിന് ശേഷം, അതിരഥേ ശ്രേഷ്ഠ സേനാപതിയായ, സംസ്ഥിതേ മൃത്യുവിന് ശേഷം, അതിരഥേ ശ്രേഷ്ഠ സേനാപതിയായ പാണ്ഡു എന്നാണ് മീനിങ്. പൃഥ കുന്തി, ബാലപ്രജ ശിശുക്കളുള്ള, വധൂഹു എന്റെ മരുമകൾ, യുഷ്മത് കൃതേ നിങ്ങൾ കാരണം, ബഹൂൻ ബഹുവിധമായ, ക്ലേശാൻ ക്ലേശങ്ങൾ, പ്രാപ്ത അനുഭവിച്ചു, തോകവതി വളർന്ന ബാലന്മാർ ഉണ്ടായിരുന്നിട്ടുകൂടി, മുഹുഹു നിരന്തരം. വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. മഹായോദ്ധാവായ പാണ്ഡുവിന്റെ മൃത്യുവിന് ശേഷം അനേകം സന്താനങ്ങളുള്ള ഒരു വിധവയായി തീർന്ന എന്റെ മരുമകൾ കുന്തി തന്മൂലം വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ചു. നിങ്ങൾ മുതിർന്ന ശേഷവും അവൾ നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം ഏറെ ക്ലേശിച്ചു. അപ്പോ പാണ്ഡുവിന്റെ മഹായോദ്ധാവായിരുന്നു പാണ്ഡു എന്ന് പറയുന്നത്, അല്ലെ? അങ്ങനെയുള്ള പാണ്ഡുവിന്റെ മരണശേഷം ഈ 5 മക്കളെയും വളർത്താൻ കുന്തി മഹാറാണി ഒരുപാട് ബുദ്ധിമുട്ടി, അല്ലെ? വിധവയായ കുന്തി മഹാറാണി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു എന്ന് പറയുന്നു. പിന്നീട് മുതിർന്ന ശേഷവും എന്താ സംഭവിച്ചത്? മുതിർന്ന ശേഷവും ഇവർക്ക് ബുദ്ധിമുട്ടുകൾ തന്നെയാണ് വന്നത്, അല്ലെ? നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം ഏറെ ക്ലേശിക്കേണ്ടി വന്നു കുന്തി മഹാറാണിക്ക് എന്നാണ് ഭീഷ്മദേവൻ പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. കുന്തി ദേവിയുടെ ക്ലേശങ്ങൾ ഇരട്ടി വിലപനീയമാണ്. കാരണം ഇളം പ്രായത്തിൽ വിധവയായതിനാലും പ്രായപൂർത്തിയാകാത്ത തന്റെ കുഞ്ഞുങ്ങളെ രാജകുടുംബത്തിൽ വളർത്തുവാനും കുന്തി ദേവി അതിയായി വിഷമിച്ചു. അനന്തരം പുത്രന്മാർ മുതിർന്നതോടുകൂടി അവരുടെ പ്രവൃത്തികളാൽ കുന്തി ദേവി തുടർന്നു. ആകയാൽ അവരുടെ വ്യഥകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഈശ്വരേച്ഛയാൽ അവർ ക്ലേശം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടിരുന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. ഇതിനെ ഒരുവൻ അസ്വസ്ഥനാകാതെ സഹിക്കണം. അപ്പോ കുന്തി മഹാറാണിയുടെ കാര്യമാണ് ഇവിടെ ഭീഷ്മദേവൻ പറയുന്നത്. പാണ്ഡു മരിച്ചിട്ടും കുന്തി മഹാറാണിക്ക് മക്കളെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ശേഷം മക്കൾ വളർന്നതിന് ശേഷവും അവരുടെ പ്രവൃത്തികൾ കാരണം കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു, അല്ലെ? നമുക്ക് ഒരു എക്സാമ്പിൾ പറയാം. നമുക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് മഹാഭാരതം ഫുൾ പറഞ്ഞാൽ അറിയില്ല. ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ചൂതുകളി എല്ലാവർക്കും അറിയാമോ, അല്ലെ? ചൂത് കളിക്കുമ്പോ ഞാൻ കേട്ടിട്ടുള്ളത് ദുര്യോധനന് ചൂതുകളി വലിയ പ്രാക്ടീസ് ഒന്നുമില്ല, അത്ര വലിയ അറിവൊന്നുമില്ല. അപ്പൊ ദുര്യോധനൻ എന്താ ചെയ്തത്? അമ്മാമനായിട്ടുള്ള ശകുനിയാണ് കള്ളച്ചൂത് കളിക്കാൻ ഏൽപ്പിച്ചത്. അപ്പൊ ശകുനിയാണ് ദുര്യോധനന് വേണ്ടി ചൂത് കളിച്ചത്. അതുപോലെ പാണ്ഡവർക്കും ധർമ്മപുത്രക്ക് അല്ലെങ്കിൽ യുധിഷ്ഠിരനും നന്നായി ചൂത് കളിക്കാനൊന്നും അറിയില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ കളി ഭഗവാനെ ഏൽപ്പിക്കാമായിരുന്നു.
പക്ഷെ അദ്ദേഹം എന്ത് വിചാരിച്ചു? ഭഗവാൻ അറിയണ്ട അല്ലെങ്കിൽ ഭഗവാൻ വരണ്ട എന്ന് ആഗ്രഹിച്ചു അത്രേ. അതുകൊണ്ടാണത്രേ, അല്ലെങ്കിൽ എല്ലാ സമയത്തും പാണ്ഡവരുടെ കൂടെ ഭഗവാൻ ഉണ്ടാവാറുണ്ട്. ഈ ചൂതുകളിയിൽ മാത്രം ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നില്ല, സന്നിഹിതനായിരുന്നില്ല. അപ്പോ ധർമ്മപുത്രര് അല്ലെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവ് ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്, ഭഗവാൻ ഇതിൽ വരണ്ട, അതായത് ഇവിടെ വരണ്ട, ഈ ചൂതുകളിയിൽ ഭഗവാൻ വരണ്ട, നാണക്കേടാവും എന്ന് വിചാരിച്ചിട്ട് മനസ്സുകൊണ്ട് ചിന്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ അല്ല, നേരെ തിരിച്ച് ഭഗവാൻ ഇവിടെ വന്ന് ഭഗവാനെയാണ് കൊണ്ടാണ് ചൂത് കളിപ്പിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കഷ്ടങ്ങൾ അവർക്ക് വരില്ല. കാരണം ഒരിക്കലും ദുര്യോധനക്ക് ജയിക്കാൻ പറ്റില്ല, ഭഗവാനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. പക്ഷെ തിരിച്ചാണ് ചിന്തിച്ചത്. അതുകൊണ്ട് ഭഗവാൻ അവിടെ സന്നിഹിതനായില്ല. അതുകൊണ്ടാണ് കുറേയേറെ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? താം സ്ഥിതിക്ഷസ്വ ഭാരത, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ഇങ്ങനെ വരുന്ന കഷ്ടങ്ങളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ടോളറേറ്റ് ചെയ്യണം അല്ലെ, സഹിക്കാൻ പഠിക്കണം. ഇതിനെ ഒരുവൻ അസ്വസ്ഥനാകാതെ സഹിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. താം സ്ഥിതിക്ഷസ്വ ഭാരത, അതായത് ഒരാൾ ഇതിനെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചിന്താദോഷം അല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലം അല്ലെങ്കിൽ കർമ്മം കൊണ്ട് വരുന്നതാണ് നമ്മുടെ ബുദ്ധിമുട്ടുകള്. ചിലത് അല്ലാതെയും വരും അല്ലെ, നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ വരും. ഇവിടെ ഇവരൊക്കെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാണ്, ഇവർക്കൊന്നും കർമ്മം കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകളാവില്ല. ഭഗവാന്റെ ഒരു നിശ്ചയം, പക്ഷെ അതിനെ അവർക്ക് ഓവർകം ചെയ്യാനും ഭഗവാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കാലകൃതം മന്യേ ഭവതാം ച യത പ്രിയം. സപാലോ യദ്വശേ ലോകോ വായോരിവ ഘനാവലിഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കാലകൃതം മന്യേ ഭവതാം ച യത പ്രിയം. സർവം കാലകൃതം മന്യേ ഭവതാം ച യത പ്രിയം. ദ്വശേ ലോകോ വായുരിവ ഘനാവലിഃ. സർവം ഇവയെല്ലാം കാലകൃതം അനിവാര്യമായ കാലത്താൽ നിർവഹിക്കപ്പെടുന്നു. മന്യേ ഞാൻ ചിന്തിക്കുന്നു, ഭവതാം ച നിങ്ങൾക്കും, യത് എന്ത് തന്നെയായാലും, അപ്രിയ വെറുക്കത്തക്ക, സപാലഹ ഭരണാധിപന്മാർ സഹിതം, യദ്വശേ ആ കാലത്തിന്റെ നിയന്ത്രണത്തിന് അധീനമായി, ലോകഹ സർവ്വലോകങ്ങളിലെയും ഓരോരുത്തരും, വായോഹോ കാറ്റ് വഹിച്ചു കൊണ്ടുപോകുന്നു, ഇവ പോലെ ഘന ആവലിഹി മേഘങ്ങളുടെ വ്യൂഹം. വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. എന്റെ അഭിപ്രായത്തിൽ ഇവയെല്ലാം സംഭവിക്കുന്നത് അനിവാര്യമായ കാലം നിമിത്തമാകുന്നു. മേഘങ്ങളെ കാറ്റ് വഹിച്ചു കണ്ടുപോകുന്നത് പോലെ കാലത്തിന്റെ നിയന്ത്രണത്തിന് വിധേയമാണ് എല്ലാ ലോകങ്ങളിലെയും സകലമാന പേരും നയിക്കപ്പെടുന്നത്. ഇപ്പോ ഭീഷ്മദേവൻ പറയാണ്, ഇത് കാലം കൊണ്ടുവരുന്ന അനിവാര്യമായ കാര്യങ്ങളാണ്. അതായത് ഈ കഷ്ടങ്ങളൊക്കെ കാലത്തിന്റെ ഒഴുക്കിൽ വരുന്നതാണ്. അത് ആർക്കും തടയാൻ പറ്റില്ല അല്ലെ. ഏതുപോലെയാണ് ഇവിടെ പറയുന്നത്? മേഘങ്ങളെ കാറ്റ് വഹിച്ചു കൊണ്ടുപോകുന്നത് പോലെ കാലത്തിന്റെ നിയന്ത്രണത്തിന് വിധേയമാണ് എല്ലാ ലോകങ്ങളിലെയും സകലമാന ജനങ്ങളും എന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയാണോ കാറ്റ് മേഘത്തെ തള്ളിക്കൊണ്ടു പോകുന്നത്, കാലം അതുപോലെ നമ്മളെയും തള്ളി കൊണ്ടുപോവാണ് അല്ലെ. അപ്പൊ ചിലപ്പോ ആ തള്ളിന്റെ ഇടയിൽ ചിലപ്പോ സുഖമായിരിക്കും വരിക, ചിലപ്പോ കഷ്ടമായിരിക്കും, ദുഃഖമായിരിക്കും വരിക അല്ലെ. അതൊക്കെ സഹിക്കാൻ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സർവഗ്രഹങ്ങളിലും കാലത്തിന് നിയന്ത്രണം ഉള്ളതുപോലെ പ്രപഞ്ചത്തിനുള്ളിലെ മുഴുവൻ ദേശവും കാലത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാകുന്നു. മേഘങ്ങൾ കാറ്റിന്റെ ശക്തിയാൽ വഹിക്കപ്പെടുന്നത് പോലെ സൂര്യൻ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥൂലാകാരമായ ബൃഹത്തായ ഗ്രഹങ്ങളും കാറ്റിന്റെ ശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു. അതേപോലെ അനിവാര്യമായ കാലം കാറ്റിന്റെ ഗതിയെയും മറ്റ് ഘടകങ്ങളെയും പോലും നിയന്ത്രിക്കുന്നു. ആകയാൽ ഭൗതിക ലോകത്തെ കരുത്തുറ്റ ഭഗവത് പ്രതിനിധിയായ പരമമായ കാലത്താൽ സർവ്വതും നിയന്ത്രിക്കപ്പെടുന്നു. ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത് കാലം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണെന്നാണ് അല്ലെ. കാലം നമ്മുടെ ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞു, ഞാൻ ഇവിടെ കാലരൂപത്തിൽ സന്നിഹിതനാണ്, എല്ലാവരെയും വിഴുങ്ങാൻ വേണ്ടി അല്ലെ, എല്ലാറ്റിനെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കാലരൂപത്തിൽ ഞാൻ സന്നിഹിതനായിട്ടുണ്ട് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ് കാലം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ കാലത്തിന്റെ ഈ നിയന്ത്രണത്തിന് കീഴിൽ അത് അനിവാര്യമായത് നടന്നേ പറ്റൂ. അതാണ്.
അതേപോലെ അനിവാര്യമായ കാലം കാറ്റിന്റെ ഗതിയെയും മറ്റു ഘടകങ്ങളെയും പോലും നിയന്ത്രിക്കുന്നു. ആകയാൽ ഭൗതിക ലോകത്തെ കരുത്തുറ്റ ഭഗവത് പ്രതിനിധിയായ പരമമായ കാലത്താൽ സർവ്വതും നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള കാലത്തിനാൽ എല്ലാവരും നിയന്ത്രിക്കപ്പെടുന്നു. അതിനാൽ കാലത്തിന്റെ ദുർജ്ഞേയമായ പ്രവൃത്തിയിൽ യുധിഷ്ഠിരൻ ഖേദിക്കേണ്ടതില്ല. ഭൗതിക ലോകത്തിന്റെ വ്യവസ്ഥകൾക്ക് വിധേയനായിരിക്കുന്നത് വരെ ഏവരും കാലത്തിന്റെ പ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും സഹിച്ചേ പറ്റൂ. തന്റെ പൂർവ്വജന്മത്തിൽ അദ്ദേഹം പാപം ചെയ്തു എന്നും അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കരുത്. ഉദാത്തനായ ധർമ്മിഷ്ഠന് പോലും ഭൗതിക പ്രകൃതിയുടെ ക്ലേശകരമായ അവസ്ഥ അനുഭവിക്കേണ്ടതായി വരുന്നു. എന്നാൽ ധാർമ്മിക തത്വങ്ങൾ അനുഭവിക്കുന്ന ആധികാരിക ബ്രാഹ്മണൻ, വൈഷ്ണവൻ എന്നിവരാൽ നയിക്കപ്പെടുകയാൽ ധാർമ്മികനായ ഒരാൾ ഭഗവാനോട് വിശ്വാസം പുലർത്തുന്നവനാകുന്നു. മാർഗനിർദ്ദേശം നൽകുന്ന ഈ 3 തത്വങ്ങളും ജീവിതത്തിന്റെ ലക്ഷ്യമായിരിക്കണം. നിത്യമായ കാലത്തിന്റെ തന്ത്രങ്ങളാൽ ഒരുവൻ അസ്വസ്ഥനാകരുത്. പ്രപഞ്ചത്തിന്റെ ശ്രേഷ്ഠ നിയന്താവായ ബ്രഹ്മദേവൻ പോലും കാലത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ആകയാൽ ധാർമ്മിക തത്വങ്ങളുടെ ആത്മാർത്ഥ അനുവർത്തിയായിരുന്നിട്ട് പോലും കാലത്താൽ നിയന്ത്രിക്കപ്പെടുന്നതിൽ ഒരാൾ വിദ്വേഷം കാണിക്കരുത്. അപ്പോൾ ഇവിടെ ആ ഒരു യഥാർത്ഥ സത്യം പറയാണ് അല്ലെ. നമ്മള് ചിലപ്പോ നമ്മളോടൊക്കെ പലരും പറയല്ലേ, നിങ്ങൾ ഒരുപാട് നാമം ജപിച്ചിട്ട് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് അല്ലെ, നിങ്ങൾക്ക് കഷ്ടം വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോ എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്, ഈ ഭൗതിക ലോകത്ത് സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഭഗവാനെ ആശ്രയിക്കുന്നത് എന്നാണ് പലരും വിചാരിക്കാറ്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. നമുക്ക് അതിനുള്ള ദൃഷ്ടാന്തമാണ് ആര്, ശരിക്കും പാണ്ഡവരൊക്കെ. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഈ കഷ്ടങ്ങളിലൊന്നും അവർക്ക് തണലില്ലാതെ അല്ലെങ്കിൽ താങ്ങില്ലാതെ ആയിട്ടില്ല. എപ്പോഴും അവർക്ക് ജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുള്ള എന്തുകൊണ്ടാണ്? ഭഗവാനെ അവർ ആശ്രയിച്ചത് കൊണ്ടാണ്. അപ്പൊ ഇവിടെ പറയുന്നു, കാലത്തിന്റെ രൂപത്തിൽ വരുന്ന പ്രോബ്ലംസ് എല്ലാം എല്ലാവരും സഹിച്ചേ പറ്റൂ. ഇവിടെ യുധിഷ്ഠിരനും അതുപോലെ പാണ്ഡവരൊക്കെയും ഭഗവാന്റെ പാർഷിതന്മാരാണ് അല്ലെ. ഭഗവാന്റെ ഒപ്പം നടക്കുക, ഭഗവാന്റെ കൂടെ കളിക്കുക, ഭഗവാനെ ബന്ധുവായിട്ട് കിട്ടുക, ഇതൊക്കെ എന്ന് പറയുന്നത് അവര് അത്രയും പരിശുദ്ധാത്മാക്കളായതുകൊണ്ടാണ് അല്ലെ. അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊന്നും അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പൊ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ താഴെയാണുള്ളത്, ഭക്തിയിൽ പോലും എത്തിയിട്ടില്ല. പക്ഷെ ഇവരൊക്കെ ഉയർന്ന ഭക്തന്മാരാണ്, ഭഗവാന്റെ നിത്യപാർഷദരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വരുന്ന ബുദ്ധിമുട്ടൊന്നും എന്തല്ല, കർമ്മിക് റിയാക്ഷൻ അല്ല, അല്ലെങ്കിൽ സഞ്ചിത കർമ്മങ്ങളോ പൂർവജന്മ കർമ്മങ്ങളിലെ പാപങ്ങളോ ഒന്നും അല്ല. പക്ഷെ നമ്മൾക്ക് വരുന്നത് തീർച്ചയായിട്ടും പൂർവ്വജന്മ കർമ്മ പാപങ്ങളായിരിക്കും. പക്ഷെ യുധിഷ്ഠിര മഹാരാജാവിന് അങ്ങനെ ചിന്തിക്കേണ്ടതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവര് 3 കാര്യങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്നു. എന്തൊക്കെയാണത്? ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും. 3 കാര്യങ്ങൾ. എന്നാൽ ധാർമ്മിക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ആധികാരിക ബ്രാഹ്മണൻ, വൈഷ്ണവൻ എന്നിവരാൽ നയിക്കപ്പെടുകയാൽ ധാർമ്മികനായ ഒരാൾ ഭഗവാനോട് വിശ്വാസം പുലർത്തുന്നവനാണ് ആകുന്നു. അതായത് ഭഗവാന് വിശ്വാസമുള്ള ഒരു വ്യക്തിയെ ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്യാണ് ചെയ്യുന്നത്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? മാർഗനിർദ്ദേശം നൽകുന്ന ഈ 3 തത്വങ്ങളും ജീവിതത്തിന്റെ ലക്ഷ്യമായിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. നമ്മളെ യഥാർത്ഥ മാർഗത്തിൽ വിടുന്നത് ഈ 3 കാര്യങ്ങളാണ്. ഒന്ന് ബ്രാഹ്മണർ, മറ്റൊന്ന് ഭഗവാൻ, പിന്നൊന്ന് ധാർമ്മിക തത്വങ്ങൾ. അപ്പൊ ഈ 3 തത്വങ്ങൾ ജീവിതത്തിന്റെ ലക്ഷ്യമായിരിക്കണം എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും ഭഗവാൻ 18ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, എങ്ങനെ ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ പ്രോബ്ലംസിനെ ഓവർകം ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അതായത് അവർക്ക് അതിനുള്ള കഴിവ് ഞാൻ കൊടുക്കും എന്ന് ഭഗവാൻ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ 18ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. കറക്റ്റ് ശ്ലോക നമ്പർ എനിക്ക് ഓർമ്മയില്ല. കറക്റ്റ് ആയിട്ട് അതിൽ ഭഗവാൻ പറയുന്നുണ്ട് അവർക്ക് കൃത്യമായിട്ട്. 66 അതല്ല, സർവധർമ്മം പരിത്യജ്യ അതല്ല മാതാജി, വേറൊരു ശ്ലോകത്തിൽ ഇതന്നെ പറയുന്നുണ്ട്. അതായത് അവർക്ക്, എനിക്ക് കൃത്യമായിട്ട് അത് 66 കുറച്ച് മുമ്പേയുള്ള ശ്ലോകമാണ്. നമ്മുടെ ഭൗതിക ലോകത്തില് ഭക്തന്മാരായാലും അവർക്കും പ്രോബ്ലംസ് ഉണ്ടാകും. പക്ഷെ അവരെ അതിന് എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് ഞാൻ വഴികാട്ടി കൊടുക്കും എന്ന് ഭഗവാൻ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഞാൻ പിന്നെ നോക്കിയിട്ട് അത് പറഞ്ഞുതരാം, ആ ശ്ലോക നമ്പർ അടുത്ത ക്ലാസ്സിൽ. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ പറയുന്നു, ധാർമ്മിക തത്വങ്ങളുടെ ആത്മാർത്ഥ അനുവർത്തി ആയിരുന്നിട്ട് പോലും കാലത്താൽ നിയന്ത്രിക്കപ്പെടുന്നതിൽ ഒരാൾ വിദ്വേഷം കാണിക്കരുത്. അപ്പൊ നമ്മൾ ശരിയായ രീതിയിൽ ഞാൻ ഭക്തി ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ധർമ്മം മാത്രം അനുഷ്ഠിക്കുന്നു, എന്നിട്ട് എന്താണ് എന്നെ ഇങ്ങനെ ഭഗവാൻ പരീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരാൾ വിദ്വേഷം കാണിക്കുകയോ അസ്വസ്ഥനാകുകയോ ചെയ്യാൻ പാടില്ല. ഭഗവാനെ ആശ്രയിക്കുക, അത് മാത്രമാണ് നമ്മുടെ ജോലി. അപ്പൊ ഭഗവാനാണ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക. നമ്മൾ ധാർമ്മികനാണെന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും വിദ്വേഷം കാണിക്കരുത് എന്നാണ് പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ധർമ്മസുതോ രാജാ ഗദാ പാണിർവൃകോദരഃ വിഷ്ണു ശ്രീകാണ്ഠിവം ചാപം കൃഷ്ണസ്തതോ വിപത്ത്. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ ഓം നമോ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം ഭഗവത്വായ. യത്ര ധർമ്മസുതോ രാജാ ഗദാ പാണിർവൃകോദരഃ യത്ര ധർമ്മസുതോ രാജാ വിഷ്ണു ശ്രീകാണ്ഠിവം ചാപം സുഹൃത് കൃഷ്ണസ്തതോ വിപത്ത്. വിഷ്ണു ശ്രീകാണ്ഠിവം ചാപം ഹരേ കൃഷ്ണ. യത്ര എവിടെയാണോ ധർമ്മസുതഃ ധർമ്മരാജാവിന്റെ സുതൻ രാജാവ് ഗദാപാണിഹി ഗദ കയ്യിലേന്ത്യ ഭൃഗോദരഃ ഭീമൻ കൃഷ്ണഃ അർജുനൻ അസ്ത്രീ ആയുധമേന്തിയവൻ ഗാന്ധീവം ചാപം വില്ല് സുഹൃത് അഭ്യുദയകാംക്ഷി കൃഷ്ണഃ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ തതഃ അത് സംബന്ധിച്ച് വിപത്ത് വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. എത്ര അതിശയകരമാണ് അനിവാര്യമായ കാലത്തിന്റെ സ്വാധീനം. അന്യഥാ ധർമ്മരാജാവിന്റെ പുത്രനായ യുധിഷ്ഠിര രാജാവിന്റെയും ഗദായുധത്തിൽ പ്രവീണനായ ഭീമന്റെയും ധനുർവിദ്യയിൽ നിപുണനായ ഗാന്ധീവധാരിയായ അർജുനന്റെയും സർവോപരി പാണ്ഡവരുടെ പ്രത്യക്ഷ അഭ്യുദയകാംക്ഷിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെയും സാന്നിധ്യത്തിൽ എങ്ങനെയാണ് വിപത്തുകൾ സംഭവിക്കുന്നത്? അപ്പൊ ഇവിടെ ഒരു എക്സാജറേഷൻ ആണ് അല്ലെ. ഭീഷ്മ പിതാമഹൻ പറയാണ് എന്ത് അതിശയകരമാണ് കാലത്തിന്റെ സ്വാധീനം. അതായത് സ്വയം ധർമ്മരാജാവിന്റെ പുത്രനാണ് ആര്? യുധിഷ്ഠിരൻ അല്ലെ. യമരാജന്റെ തന്നെ പുത്രനാണ്. ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ് ആര്? യമരാജൻ അല്ലെ. ധർമ്മരാജൻ അങ്ങനെയാണ് പറയുന്നത് അല്ലെ. യമരാജന്റെ മറ്റൊരു പേരാണ് ധർമ്മരാജൻ. അപ്പൊ ആ ധർമ്മരാജാവിന്റെ തന്നെ പുത്രനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിനെയും കാലം സ്വാധീനിക്കുന്നു. ഗദായുധത്തിൽ പ്രവീണനായ ഭീമൻ, അതായത് ഭീമൻ ഗദായുദ്ധത്തിൽ എക്സ്പേർട്ട് ആണ് അല്ലെ. അങ്ങനെയുള്ള ഭീമനെയും ഈ കാലം ബാധിക്കുന്നു. ധനുർവിദ്യയിൽ നിപുണനായ ഗാന്ധീവധാരിയായ അർജുനനെയും ബാധിക്കുന്നു. സർവോപരി അവരുടെ അഭ്യുദയകാംക്ഷിയായിട്ട് സദാ ഭഗവാൻ കൂടെ ഉണ്ടല്ലേ. ഈ ഭഗവാന്റെ സാന്നിധ്യത്തിൽ പോലും ഇങ്ങനെയുള്ള വിപത്തുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് കാലം ഇത്രമാത്രം സ്വാധീനിക്കുന്നത് എന്ന് എക്സാജറേറ്റ് ചെയ്യാണ് ഇവിടെ ഭീഷ്മ പിതാമഹൻ. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോ ഇത്രയും ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർക്ക് പോലും പരീക്ഷണങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരുമെങ്കിൽ സാധാരണക്കാരായ നമ്മൾക്ക് വരുന്ന പ്രോബ്ലംസിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമേ ഇല്ല അല്ലെ. നമ്മൾ അത്രയും സാധാരണക്കാരാണ്. ഇവരൊക്കെ ഭഗവാന്റെ നിത്യപാർഷദരാണ്. ഭാവാർത്ഥം ഭൗതികമോ ആത്മീയമോ ആയ വിഭവങ്ങൾ ആവശ്യമുള്ളപ്പോഴൊക്കെ പാണ്ഡവർക്ക് അതിന് ക്ഷാമം ഉണ്ടായിരുന്നില്ല. ഇരു മഹായോദ്ധാക്കളായ ഭീമനും അർജുനനും ഉണ്ടായിരുന്നതിനാൽ ഭൗതികമായി അവർ പൂർണ്ണ സജ്ജരായിരുന്നു. ആത്മീയമായി രാജാവായ ധർമ്മപുത്രർ സ്വയം ധർമ്മത്തിന്റെ പ്രതിരൂപമായിരുന്നു. സർവോപരി പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ അവരുടെ കാര്യങ്ങളിൽ സ്വയം തത്പരനായിരുന്നു. എങ്കിൽ തന്നെയും പാണ്ഡവരുടെ പക്ഷത്ത് നിരവധി വിപത്തുകൾ ഉണ്ടായി. ധാർമ്മിക കർമ്മങ്ങളുടെ ബലം, ശ്രേഷ്ഠ വ്യക്തികളുടെ ശക്തി, വിദഗ്ധ നിർവഹണത്തിന്റെ ബലം, ശ്രീകൃഷ്ണ ഭഗവാന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിന് കീഴിലുള്ള ആയുധശക്തി, ഇവയെല്ലാം ഉണ്ടായിരുന്നിട്ടുകൂടി അനിവാര്യമായ കാലത്തിന്റെ പ്രഭാവം എന്നു മാത്രം വിശേഷിപ്പിക്കാവുന്ന നിരവധി പ്രായോഗിക വിപത്തുകൾ പാണ്ഡവർ അനുഭവിച്ചു. കാലവും സ്വയം ഭഗവാനും അനന്യങ്ങളാണ്. ആകയാൽ ഭഗവാന്റെ വിശദീകരണക്ഷമമല്ലാത്ത ഇച്ഛയെയാണ് കാലത്തിന്റെ സ്വാധീനം സൂചിപ്പിക്കുന്നത്. കാര്യങ്ങൾ മനുഷ്യന്റെ നിയന്ത്രണ പരിധിക്കപ്പുറത്താകുമ്പോൾ വിലപിക്കേണ്ടതായിട്ടില്ല. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ഈ 3 പേരുടെ കാര്യമാണ് പറയുന്നത്. മഹാരാജ യുധിഷ്ഠിരൻ ധർമ്മം കൊണ്ടും ഒരു നല്ല രാജാവുമാണ്. എല്ലാ കേപ്പബിലിറ്റി ഉള്ള ഒരു രാജാവായിരുന്നു, ധാർമ്മികനായിരുന്നു. ഇനി ഭീമന്റെ കാര്യമാണെങ്കിൽ ഭീമൻ നല്ലൊരു മല്ലയുദ്ധക്കാരനാണ്. അതുപോലെ ഗദായുദ്ധം ഒക്കെ ചെയ്യാൻ പറ്റുന്ന അത്രയും എന്താ പറയാ ശക്തിയും കഴിവും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അർജുനനാണെങ്കിൽ നല്ലൊരു യോദ്ധാവ് അല്ലെ. ആയോധന കലയില് എക്സ്പേർട്ട് ആണ് അർജുനൻ, വളരെ അഗ്രഗണ്യനാണ്. അപ്പൊ ഇവരെല്ലാവരും പൂർണ്ണ കഴിവുള്ള വ്യക്തികളായിരുന്നു. ഇപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ കാര്യം എടുക്കുകയാണെങ്കിൽ
നമ്മൾ എന്താ ചിന്തിക്കുക, നമുക്ക് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, ഇതൊക്കെ വെച്ചാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത് അല്ലെ. നമ്മളൊരു കുടുംബം കൊണ്ടുപോകുന്നത് ഒരിക്കലും ഭഗവാനെ ആശ്രയിക്കാതെ, ഭക്തിയിൽ വരാത്തിടത്തോളം കാലം ആരും ഭഗവാനെ ആശ്രയിക്കുന്നില്ല അല്ലെ. എല്ലാവരും എന്റെ കഴിവ് കൊണ്ട് ജീവിക്കാൻ തയ്യാറായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മള് ഭയങ്കര കോൺഫിഡന്റ് ആണ്, എനിക്ക് ജീവിക്കാൻ പറ്റും, എനിക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല, അല്ലെങ്കിൽ ഏത് ബുദ്ധിമുട്ടിന് വന്നാലും ഞാൻ ഓവർകം ചെയ്യും എന്നുള്ളത്. ഇവിടെ അങ്ങനെയുള്ള 3 പുരുഷന്മാരുടെ പേരാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. പാണ്ഡവരെല്ലാവരും 5 പേരും ഒരുപോലെ കേപ്പബിൾ ആണ്. 3 പേരുടെ കാര്യമാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ എന്താണ് 100% കേപ്പബിൾ ആയിട്ടുള്ള വ്യക്തികളാണ് എല്ലാ കാര്യത്തിലും. അപ്പൊ ഇവരുടെ സഖ്യമുണ്ട് അല്ലെ, കൂട്ടായ്മയുണ്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല ഇവർ ഒന്നിനെ നേരിട്ടത്, കൂട്ടായി നിന്നുകൊണ്ട് കൂടെ ഭഗവാനുണ്ട്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനും ഉണ്ട്. എന്നിട്ട് പോലും എന്ത് സംഭവിച്ചു, കാലത്തിന്റെ പ്രവർത്തനം അത് സ്വാധീനിച്ചു. അതുകൊണ്ടാണ് അവര് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. അപ്പോ കാലത്തിന്റെ ഈ ഒരു പ്രവർത്തനത്തെ ഇവിടെ ഏറ്റവും അവസാനം പറയാണ്, ആകയാൽ ഭഗവാന്റെ വിശദീകരണക്ഷമമല്ലാത്ത ഇച്ഛയെയാണ് കാലത്തിന്റെ സ്വാധീനം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ് കാലം ഈ പ്രോബ്ലംസ് കൊടുക്കുന്നത്. ഈ പ്രോബ്ലംസിന്റെ കൂടെ ഭഗവാൻ എന്ത് കൂടെ കൊടുക്കുന്നുണ്ട്, അതിന്റെ സൊല്യൂഷൻ കൂടെ കൊടുക്കുന്നുണ്ട് അല്ലെ. അതിനെ ആ പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാനുള്ള സൊല്യൂഷൻ കൂടെ ഭഗവാൻ കൊടുക്കുന്നുണ്ട്. പോരാണ്ട് ഭഗവാൻ ഇൻ പേഴ്സൺ വന്ന് അവരെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട് അല്ലെ. അവർക്ക് ഭഗവാനെ ആശ്രയിക്കാനുള്ള ബുദ്ധിയും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ദദാമി ബുദ്ധിയോഗം തം അല്ലെ, തേഷാം ഏവാനുകമ്പാർത്ഥം അതല്ല, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഭഗവാനെ ഭജിക്കുന്ന, ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ദദാമി ബുദ്ധിയോഗം, ഭഗവാനെ ആശ്രയിക്കാനുള്ള ബുദ്ധിയും ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയും ഭഗവാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രോബ്ലംസ് മാത്രമായിട്ടല്ല ഭഗവാൻ അവർക്ക് കൊടുത്തിരിക്കുന്നത്, അതിനൊക്കെയുള്ള സൊല്യൂഷൻസും ഭഗവാന്റെ തന്നെ പ്രസൻസും ഭഗവാന്റെ തന്നെ ബുദ്ധി എല്ലാം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രീതിയിലാണ്. ഭഗവാന്റെ വിശദീകരണക്ഷമമല്ലാത്ത ഇച്ഛയാണ് കാലത്തിന്റെ സ്വാധീനം സൂചിപ്പിക്കുന്നത്. കാര്യങ്ങൾ മനുഷ്യന്റെ നിയന്ത്രണ പരിധിക്ക് അപ്പുറത്താകുമ്പോൾ വിലപിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ ഈ ദുരന്തം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് ആരെയും പഴിക്കേണ്ട കാര്യമില്ല. അതിനെ ഭഗവാനെ ആശ്രയിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമ്മളത് മുമ്പോട്ട് പോകുകയേ വേണ്ടതുള്ളൂ. അത് ഓവർകം ചെയ്യാനുള്ള ബുദ്ധിയും കഴിവും സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് ഭഗവാനാൽ നൽകപ്പെടും. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णववृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण माता।